എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തൊടുപുഴയിലാണ്. തൊടുപുഴയിലെ അടുത്തുള്ള ഒരു വെള്ളച്ചാട്ടമുണ്ട്. അതിൻ്റെ പേര് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടമാണ്, അല്ലെങ്കിൽ ആനച്ചാടി ഒരു വെള്ളച്ചാട്ടം. അപ്പോൾ അവിടത്തേക്കാണ് ഞാനിപ്പം പോകുന്നത്. മനോഹരമായ കാഴ്ചകളൊക്കെയാണ് തൊടുപുഴയിലുള്ളത്. എങ്ങും പച്ചപ്പന്നെയാണ്. അതാണ് തൊടുപുഴയുടെ പ്രത്യേകത. അതാണ് തൊമ്മൻകുഞ്ഞ്. ബസ്സിൽ നിന്ന് പോകാൻ അല്ലെങ്കിൽ ഓട്ടോ കുറേ അധികം പൈസയാവും. ബസ്സാണെങ്കിൽ തൊടുപുഴ ഇറങ്ങിയിട്ട് തൊമ്മൻകുഞ്ഞ് ബസ്സിൽ കയറിയാൽ മതി. അപ്പോൾ അവിടെ ഒരു സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് ഒരു 1.5 കിലോമീറ്റർ നടക്കണം. അപ്പോൾ അങ്ങോട്ടേക്ക് പോയി നോക്കുകയാണ്. അങ്ങനെ 2 കിലോമീറ്റർ നടത്തതിന് ശേഷം വെള്ളച്ചാട്ടം എത്താറായി. അപ്പോൾ ഈ കാണുന്ന ബിൽഡിങ്ങിനുള്ളിലാണ് ഇവിടെയാണ് പോകേണ്ടത്. പാസ്സൊക്കെ എടുക്കണം തോന്നുന്നു. നോക്കാം. വേനൽക്കാലമാണ് വെള്ളം കുറവ്. ഇവിടെ താഴെ ഇറങ്ങിയ മഴ. നേരത്തെ അവിടെ നിന്ന് പ്രവേശനമില്ലെങ്കിലും അതിൻ്റെ ഇക്കോ ടൂറിസത്തിൻ്റെ ഉള്ളിലൂടെ നമുക്ക് പ്രവേശിക്കാം. അവിടുന്ന് കുറച്ച് നടന്നാലെത്തും ശരിക്കും കുളിക്കാൻ സ്ഥലമുള്ള ഒരു വെള്ളച്ചാട്ടം കാണാം. അത് കുളിക്കാൻ പറ്റുന്ന വെള്ളച്ചാട്ടം. അപ്പം അങ്ങോട്ടേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. കുറച്ചൊരു ഫോറസ്റ്റിൻ്റെ ആംബിയറാണുള്ളത്. കണ്ടോ, അടിപൊളിയാണ്. കുറച്ച് നടന്ന വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്താം. ട്രക്കിങ്ങിനെ ഫീൽ തന്നെയാണ്. ഷൂസ് ഇട്ടിട്ടില്ല. ഇത്ര ട്രക്ക് ചെയ്യേണ്ടി വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അടിപൊളി തന്നെയാണ് സ്ഥലങ്ങൾ. എൻ്റെ പൊന്നോ, ഒടുക്കത്തെ കയറ്റാൻ നോക്കി. മഴക്കാലത്ത് വന്നതിന് നല്ല അടിപൊളിയാണ്. ഇനിയും പോകണം. ഇവിടുത്തെ സ്റ്റാഫിനോട് ചോദിച്ചു എവിടെ ഇറങ്ങി ചെന്ന് കുളിക്കാം, സേഫാണ്. കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ നല്ല ഹൈറ്റിൽ വെള്ളം കിട്ടുന്നവർ. അപ്പോൾ നോക്കാം എങ്ങനെയുണ്ട്. അടിപൊളി, ശരിക്കൊരു ഫോറസ്റ്റിനല്ലേ. മയില, പീകോക്ക് കാസിൽ ട്രീ എന്നാണ് എൻ്റെ. അടിപൊളി. നമുക്ക് ആദ്യം വെള്ളച്ചാട്ടം വന്നിട്ട് അല്ലെങ്കിൽ ഒത്തിരി വൈകും. ഇവിടെ നല്ലൊരു ബ്രിഡ്ജ് മാതിരി ആക്കിയിട്ടുണ്ട്. വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ നല്ല അടിപൊളിയാണ്. പഴയതായി. ഇനി കുറച്ചും കൂടിയേ ഉള്ളൂ എത്തി. അങ്ങനെ ഗൈസ് ഫൈനലി വെള്ളച്ചാട്ടം കണ്ടു. നേരത്തെ കണ്ട സ്ഥലത്ത് ഞാൻ വിചാരിച്ചു പ്രവേശനമില്ല. പിന്നെയാണ് ഞങ്ങൾക്കൊരു ഡോറുണ്ടെന്ന് മനസ്സിലായത്. ഇക്കോ ടൂറിസത്തിൻ്റെ വഴിയിലൂടെ വന്ന് അടിപൊളിയാണ്. വെള്ളത്തിൻ്റെ ഒരു പ്യൂർ നോക്കി, ശുദ്ധമായ വെള്ളം.
കുളിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഈ ഭാഗത്ത് പ്രവേശനമില്ല. കണ്ട, ഇവിടെ കെട്ടി വെച്ചിരിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് ഡേഞ്ചർ ആയതുകൊണ്ട് പ്രവേശനമില്ല. പക്ഷേ കുറച്ച് അങ്ങോട്ട് മാറിയെങ്കിൽ നമുക്ക് കുളിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് പോയി കയറാം. ഇതിലൂടെ അപ്പുറത്ത് പോകണം, എന്നാലേ അവിടെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തും. ഇതിലൂടെ കടക്കാം. ഇതുവഴി വന്നിട്ട് നമ്മൾ കുളിക്കാൻ പോകുന്നു. അവിടെ കുളിക്കാമെന്ന് വിചാരിക്കുന്നു. എന്താ അടിപൊളിയാണ്. ഇത് ഇടുക്കി ജില്ലയിലാണ്, തൊമ്മാങ്കുന്ന് വെള്ളച്ചാട്ടം. അതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ ഒരു മരം. ഇതാണ് ആ ഒരു വൈബിൻ്റെ സ്ഥലം. മരം നല്ല വെള്ളം ഉണ്ടെങ്കിൽ നല്ല ഇവിടെ നിന്ന് ഇരിക്കാനേ പറ്റില്ല.